أحبائي صباح الخير، مرحبا بكم، كيف حالكم؟ زين الحمد لله. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ. ഹൽ തനാവൽതു മുത്തആം, നിങ്ങൾ എല്ലാവരും ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടോ? അയ്വ, എല്ലാവരും നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടോ അല്ലേ. ഹൽ അത്മംതും അൽ അഅമാലു സാബിഖ, കഴിഞ്ഞ ദിവസങ്ങളിലെ വർക്കുകളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞോ? അല്ല, അവൽ ഒന്നാമത്തെ വർക്ക് എന്തായിരുന്നു? ഇക്തിഷാഫുൽ അൽഹാനുൽ ലിൽ മൻദൂമ, നമ്മളെ കവിതയ്ക്ക് രീതികളൊക്കെ കണ്ടുപിടിക്കാനായിരുന്നു. മാതാ, ആ കുറച്ച് കുട്ടികളൊക്കെ പാടി അയച്ചു തന്നിട്ടൊന്ന് കേട്ടു നോക്കൂ. توازن العداء خير من الدواء وأن من يعرفه يعيش في أناه فاكهة وخضرة والبدر كأس ماء. سمّا إنيو مُنْدُ كَتْتَوْ نوكو. توازن العداء خير من الدواء وأن من يعرفه يعيش في أناه توازن العداء خير വ്യത്യസ്തമായ രീതികളിൽ നമുക്കൊക്കെ പാടാൻ കഴിയും. വേറെയും കുട്ടികൾ അയച്ചു തന്നിട്ടുണ്ട്, ഓടി അയച്ചു തന്നിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും മബ്രൂക്ക്, അഭിനന്ദനങ്ങൾ. അസാനി, രണ്ടാമത്തെ വർക്കോ? നഅം നതജാവബു, അല്ല ഉത്തരങ്ങൾ പറയാനായിരുന്നു. ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഉത്തരങ്ങൾ കവിതയിൽ നിന്നും കണ്ടെത്തണം. മാഹുവ ഖൈറു മിനദ്ദവാഹ്, ആ മരുന്നിനേക്കാൾ നല്ലത് എന്താണ്? എന്താണ്? നഅം തവാസുനുൽ ഖിദാ, സന്തുലിത ആഹാരം. രണ്ടാമത്തെ ചോദ്യമോ? മാ ഫായിദത്തു തവാസുനുൽ ഖിദാ, തവാസുനുൽ ഖിദാ കൊണ്ടുള്ള ഗുണമെന്താണ്? എന്താണ് കവിതയിൽ പറഞ്ഞത്? നഅം യഈശു ഫി ഹനാ, സമാധാനത്തോടുകൂടി ജീവിക്കാം അല്ലേ, രോഗങ്ങളൊന്നുമില്ലാതെ സമാധാനത്തോടുകൂടി ജീവിക്കാം. മൂന്നാമത്തെ ചോദ്യം, മൻ അഅത്വാനാ ലഖിദാ, നമുക്ക് ഭക്ഷണം നൽകുന്നത് ആരാണ്? ആ അള്ളാഹു. കവിതയിൽ എന്താ പറഞ്ഞത്? നഅം ഖാലിഖുൽ മിഖ്താവ്, അനുഗ്രഹങ്ങളുടെ സൃഷ്ടാവ്, അനുഗ്രഹങ്ങൾ നൽകുന്നവനായ അള്ളാഹു. ഇനി അവസാനത്തെ ചോദ്യമോ? മാ ദൗറുൽ ഹലീബ്, പാലിൻ്റെ ആ ദൗറ് പങ്കെന്താണ്? എന്തായാലും നമ്മൾ കവിതയിൽ പറഞ്ഞത്, നഅം ഫി ഖുവ്വത്തിൽ അഅ്ളാ, നമ്മുടെ പേശികളെ, നമ്മുടെ അവയവങ്ങളെ ശക്തിപ്പെടുത്തുന്നു അല്ലേ. അപ്പോൾ ആ പ്രവർത്തനവും എല്ലാ കുട്ടികളും ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. അസ്സാലിസ്, മൂന്നാമത്തെ പ്രവർത്തനം, നഅം നുഇദ്ദു കശ്ഫൻ ലിൽ അഗ്ദിയത്തിൽ വാരിദത്തി ഫിൽ മൻദൂമ, കവിതയിൽ വന്ന ആ ഭക്ഷണ വസ്തുക്കളുടെ പേരുകൾ നമ്മൾ കണ്ടുപിടിക്കുക, അതിൻ്റെ ലിസ്റ്റ് ചെയ്യാനാണ്. അല്ലേ, അതും എല്ലാ കുട്ടികളും ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയായിരുന്നു അത്? ഒന്നാമത്തെ വരി നോക്കൂ, എന്താണ് അതിൽ? ദവാ, മരുന്ന്. പക്ഷെ മരുന്ന് നമ്മളൊരു ഭക്ഷണ വസ്തു ആയിട്ടല്ല കഴിക്കാറുള്ളത് അല്ലേ, അപ്പോൾ അത് നമുക്ക് വേണ്ട. രണ്ടാമത്തെ വരിയിലുണ്ടോ? ഇല്ല. മൂന്നാമത്തെ വരിയിലോ? നഅം, രണ്ടെണ്ണമുണ്ട് അല്ലേ. ഏതൊക്കെയാണ്? ഫാക്കിഹത്തുൻ, പിന്നെയോ? ആ ഖളറത്തുൻ, പിന്നെ നഅം, മാ വെള്ളം. പിന്നെ അടുത്ത വരിയിൽ ലഹൂം, ഇറച്ചി. ലഹൂ മിൻ ബഹർ, ആ അപ്പോൾ സമക്ക്, അസ്മാക്ക്. വമിസ്സമാ, അത്തുയൂർ. വലിൽ ഹലീബ്, ആ ഹലീബ്, പിന്നെ പാല് അല്ലേ. ആ ഇത്ര വസ്തുക്കളാണ് അതിലുള്ള. 1, 2, 3, 4, 5, 6 ഈ 6 പേരുകൾ നമ്മൾ എഴുതുക, അതാണ് നമുക്ക് മൂന്നാമത്തെ വർക്കായിട്ട് ചെയ്യാനുണ്ടായിരുന്നത്. അതും എല്ലാ കുട്ടികളും, കുറേ കുട്ടികളൊക്കെ ചെയ്തയച്ച് തന്നിട്ടുണ്ട്. മബ്രൂക്ക്, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അറാബിയ, നാലാമത്തെ വർക്ക് എന്തായിരുന്നു? നഅം, നമുക്ക് ഈ കവിതയ്ക്ക്, നമ്മുടെ കവിത അൽ ഖിദാഉ നിഅമത്തുൻ എന്ന നമ്മുടെ കവിതയുടെ ആ രീതിയോട് യോജിക്കുന്ന കവിത ഏതാണെന്ന് കണ്ടെത്താനാണ്.
അത് അലിഫ് ബ ജീം അങ്ങനെ മൂന്നെണ്ണമുണ്ട്. അതിലേതാണ് ശരിക്കും രീതി എന്ന് പറയുമ്പോൾ ഏത് രീതി നമുക്ക് ഒപ്പിച്ച് പാടാനൊക്കെ കഴിയും, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, കൃത്യമായിട്ട് അത് പാടാൻ കഴിയുക ഏത് രീതിയിലാണ്. ഏതാണ് ഒന്നാമത്തത് അല്ലേ? ഒന്നാമത്തെ കവിത അല്ലേ, മാ അജ്മലൽ ഖമറ ഫിൽ ലൈലിഹി ലഹറ തവാസുനുൽ ഇദാ ഖൈറും മിനദവ. ശരിയാവുന്നില്ല രീതി. എങ്ങനെ നമ്മൾ രീതി കണ്ടെത്തൽ? ആ അക്ഷരങ്ങൾ എണ്ണി നോക്കണം, മനസ്സിലായോ? ഓരോ വരിയിലെയും അക്ഷരങ്ങൾ സെയിമാണോ എന്ന് നോക്കിക്കൊണ്ടാണ് നമ്മൾ അക്ഷരങ്ങളുടെ എണ്ണം, അക്ഷരങ്ങളുടെ എണ്ണം ശരി തുല്യമാണോ എന്ന് നോക്കിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, രീതി കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിൽ ഒന്നാമത്തെ ഇതാണ് അതിൻ്റെ രീതി. മറ്റ് കവിതകളും നമുക്കിത് ഒപ്പിച്ചാണ്ട് പാടുകയൊക്കെ ചെയ്യാം, പക്ഷേ അതിൻ്റെ ശരി ഒന്നാമത്തെ ഒന്നാമത്തെ കവിതയാണ്. ഓക്കെ. ഇതൻ നഹ്നു നദ്ഖുലു ഇല ദർസ്. ഇനി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഇസ്തമിഉ നീ ജൈദൻ, എല്ലാവരും ശ്രദ്ധിച്ച് ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക അല്ലേ. സഹഫ് അറക്കം 52, 52-ാമത്തെ പേജിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഓക്കെ, ആദാത്തു സഹിയ, അതാണ് നമ്മുടെ പുതിയ ഭാഗം. ആദാത്തു സഹിയ, ആരോഗ്യപരമായ ചില ചര്യകൾ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആരോഗ്യമുണ്ടാകാൻ കൊണ്ട് നടക്കേണ്ടതായ ചില കാര്യങ്ങളാണ് നമ്മളിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. അസമ മുൻതദൽ അറബിയ, മുൻതദ എന്ന് പറഞ്ഞാൽ ക്ലബ്ബാണ്, ക്ലബ്ബ്. മുൻതദൽ അറബിയ, അറബിക് ക്ലബ്ബ്. അസമ തീരുമാനിച്ചു, അവർ മീറ്റിംഗ് കൂടി തീരുമാനിച്ചു. എന്ത്? ഫിൽ മദ്രസ, സ്കൂളിലെ അറബിക് ക്ലബ്ബ്. എന്താ തീരുമാനിച്ച്? അലാ ഇഅദാദി ലാഹിഹാത്ത്, ലാഹിഹാത്തുകൾ തയ്യാറാക്കാൻ. ലാഹിയാത്ത് പറഞ്ഞാൽ ആ പ്ലക്കാർഡുകൾ, ബോർഡുകളൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എന്തിനോടനുബന്ധിച്ച്? അബിമുനാസിബത്തി യൗമുസ്സിഹത്തുൽ ആലമി, യൗമുസ്സിഹത്തുൽ ആലമി. എന്താ യൗമുസ്സിഹത്തുൽ ആലമി? ആലമി ലോക സിഹ, ആരോഗ്യ ദിനം. യൗമുസ്സിഹത്തുൽ ആലമി ലോക ആരോഗ്യ ദിനം. അപ്പോൾ ലോക ആരോഗ്യ ദിനത്തോടനുബന്ധിച്ചുള്ള കുറച്ച് സ്റ്റിക്കറുകൾ ഉണ്ടാക്കാൻ ക്ലബ്ബ് ഭാരവാഹികൾ, അറബി ക്ലബ്ബ് ഭാരവാഹികൾ തീരുമാനിച്ചു. ഹുന സലാസുലാഹിയാത്ത്, അവിടെ മൂന്ന് ബോർഡുകളുണ്ട്. ഹയ്യാന ഖറൌ, നമുക്കതൊന്ന് വായിച്ചു നോക്കിയാലോ കൂട്ടുകാരെ. നഅം, ഒന്ന് വായിച്ചു നോക്കേ. ഒന്നാമത്തത് എന്താ? അവൽ ലാ തതനാവൽ അൽ മുഖദ്ദിറാത്ത്. ലാ തതനാവൽ, തനാവല എന്ന് പറഞ്ഞാൽ കഴിക്കുക എന്നാണ് അല്ലേ. ലാ തതനാവൽ, നിങ്ങൾ കഴിക്കരുത്. എന്ത്? കഴിക്കാൻ പാടില്ല എന്നാണ്. അൽ മുഖദ്ദിറാത്ത്, മുഖദ്ദിറാത്ത് നിങ്ങൾ കഴിക്കരുത്. മുഖദ്ദിറാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മയക്കുമരുന്ന്, മയക്കുമരുന്നിനാണ് എന്ത് പറയുക, മുഖദ്ദിറാത്ത്, ഡ്രഗ്സ് എന്ന് പറയും അല്ലേ, അത് നിങ്ങൾ കഴിക്കരുത്. രണ്ടാമത്തതോ, അത്തദ്ഖീനു മുളിറും ബിസ്സിഹ, അത്തദ്ഖീൻ മറ്റൊരു ദുശീലമാണ്. അത്തദ്ഖീൻ എന്താണെന്ന് അറിയുക കൂട്ടുകാർക്ക്? പുകവലി, പുകവലി. പുകവലി എന്ന് പറഞ്ഞാൽ എന്താ? ബീഡിയും സിസറും ഒക്കെ വലിക്കുക. അത് മുളിറുൻ, ഹാനികരമാണ്, അപകടമാണ്. ബിസ്സിഹ, ആരോഗ്യത്തിന്. അപ്പം ആരോഗ്യത്തിന് ഹാനികരമാണ് പുകവലി, ആരോഗ്യത്തിന് ഹാനികരമാണ്. അടുത്തതോ, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യം. ഖംറ് എന്ന് പറഞ്ഞാൽ മദ്യം, മദ്യം ഉമ്മ് മാതാവാണ്. എന്തിൻ്റെ? അൽ ഖബായിസ്, തിന്മകളുടെ. അപ്പം തിന്മകളുടെ മാതാവാണ് മദ്യം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇവ.
അല്ലേ. നമ്മളെ നാട്ടിലെ എല്ലാവിധത്തിലുള്ള വിപത്തുകൾക്കും പ്രശ്നങ്ങൾക്കും കാരണമായ മൂന്ന് വസ്തുക്കളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചത്. യൗമസിഹത്തുൽ ആലമി, ലോക ആരോഗ്യ ദിനമായ ആ ദിവസം അത് അവർ പ്രദർശിപ്പിക്കാൻ പ്ലക്കാർഡുകൾ ഉണ്ടാക്കി വെക്കാൻ തീരുമാനിച്ചു. മനസ്സിലായോ? ഇനി ഇതുപോലെയുള്ള മറ്റ് വാക്കുകളും നമുക്ക് കണ്ടെത്തും അല്ലേ. ഏറ്റവും അപകടകരമായ ഒന്നാണെന്ത്? അൽ മുഹദ്ദിറാത്ത്. ഔക്കിഫ് അൽ മുഹദ്ദിറാത്ത്, ഔക്കിഫ് നിർത്തു. ആ ഡ്രഗ്സ് നിങ്ങൾ കഴിക്കുന്നത് നിർത്തു. ഗയ്യിർ ഹയാത്തക്, നിങ്ങളുടെ ജീവിതം എന്താകും? മാറും. ഇതൊക്കെ കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വീട്ടുകാർക്കും അവൻ്റെ നാട്ടുകാർക്കൊക്കെ ഇതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് അല്ലേ. അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് അവൻ്റെ മക്കളും ഒക്കെ വളരെയധികം കഷ്ടപ്പെടുകയാണ്. ഇനി മറ്റൊന്ന് നോക്കൂ. നഅം ലിൽ ഹയാത്ത്, ജീവിതത്തോട് നഅം എന്ന് പറയൂ. ലാ ലിൽ മുഹദ്ദിറാത്ത്, ഡ്രഗ്സിനോട് മയക്കുമരുന്നിനോട് ലാ എന്ന് പറയൂ, അതിനോട് നോ. അപ്പം ജീവിതത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണെന്ത്? ഈ ഡ്രഗ്സ് കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതം തന്നെ ഇല്ലാതായി പോകുമെന്നർത്ഥം. ഇനി മറ്റൊന്ന് നോക്കൂ. അൽ മുഹദ്ദിറാത്ത് തുറീഖുദ്ദിമാർ, മയക്കുമരുന്ന് എന്ന് പറഞ്ഞാൽ അനാശത്തിലേക്കുള്ള വഴിയാണ് എന്നാണ്. ആരും ഇതുവരെ ഇത് കഴിച്ചിട്ട് രക്ഷപ്പെട്ടിട്ടില്ല. ഏറ്റവും ഉന്നതന്മാർ അല്ലെങ്കിൽ ഉയർന്ന നിലയിൽ നിന്ന ആളുകൾ ഇതൊക്കെ കഴിച്ചിട്ട് താഴ്ന്ന നിലവാരത്തിലേക്ക് എത്തുകയാണ്, വളരെ മോശക്കാരനായി മാറുക ചെയ്തിട്ടുള്ളൂ. വളരെ വലിയ അക്രമിയായി പ്രശ്നക്കാരനായി മാറുകയാണ് ഇത്തരക്കാരായി തീർന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലെ അപകടങ്ങളിലേക്ക് നമ്മൾ വന്ന് ചെന്ന് പതിക്കരുത്. മാത്രവുമല്ല, ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഉപദേശിച്ച് നന്നാക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ചവക്കുന്നതും അതേപോലെ തന്നെ കുടിക്കുന്നതും വലിക്കുന്നതൊക്കെയായ ഒരുപാട് ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമുക്ക്, അതൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കരുത്. അവരുടെ അത്തരം ഉപയോഗിക്കുന്ന ആളുകളുടെ ഒപ്പം നമ്മൾ കൂട്ടുകൂടാനും പാടില്ല. നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും ഒക്കെ സ്വസ്ഥത അതോടുകൂടി തീരും, നമ്മുടെ ജീവിതം നശിക്കും. ഓക്കെ. ഇനി മറ്റൊന്നാണ് മദ്യം, അൽ ഖംറ്. അതെന്താണെന്നാണ് നബി പറഞ്ഞത്? ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മകളുടെയും മാതാവാണ്. തിന്മകൾ ഉണ്ടാക്കും അത് അല്ലേ. ഒരു ഏറ്റവും നല്ലൊരു മനുഷ്യനെയും അത് കുടിച്ചു കഴിഞ്ഞാൽ അവൻ ഏറ്റവും വലിയ അക്രമിയായി മാറും. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുവിധം അക്രമങ്ങൾക്കൊക്കെ പിന്നിൽ ഇതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ലാ തശ്റബുൽ ഖംറ്, ഒരിക്കലും നിങ്ങൾ മദ്യപിക്കരുതേ. ഫ ഇന്നഹ, തീർച്ചയായും അത് മിഫ്താഹുൻ, താക്കോലാണ്. കുല്ലു ഷെറിൻ, എല്ലാ ഷെറിൻ്റെയും എല്ലാ തിന്മകളുടെയും താക്കോല് എന്താണ്? ഖംറാണ്. അപ്പോൾ ഒരിക്കലും മദ്യപിക്കരുത്. ഏറ്റവും നമ്മൾ പറഞ്ഞില്ല, ഏറ്റവും നല്ലൊരു മനുഷ്യനും മദ്യപിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചീത്ത ഒരാളായി മാറുന്നു എന്നാണ്. ഒരു കഥയുണ്ട്, നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ. ഒരു മഹാനായൊരു പണ്ഡിതനുണ്ടായിരുന്നു എന്നാണ്. ഒരു തിന്മകളൊന്നും ചെയ്യാത്തൊരു മനുഷ്യൻ, ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യൻ. ആ മനുഷ്യനെ ആ നാട്ടിലെ ചില ചെറുപ്പക്കാർ, അക്രമികളായ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഞങ്ങൾ കൊല്ലാൻ പോവുകയാണ്, കത്തിച്ചൂണ്ടി നിൽക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ എന്തെങ്കിലും ഒരു തിന്മ നിങ്ങൾ ചെയ്യണം, എന്നാൽ നിങ്ങളെ വെറുതെ വിടാം. അവർ പറഞ്ഞു. ഒന്നാമതായി അവർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു കുട്ടിയെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഈ കുട്ടിയെ എന്ത് ചെയ്യണം? കൊല്ലണം. ഈ കൊലപാതകം നടത്തിയാൽ നിങ്ങൾക്ക് പോകാം. പണ്ഡിതൻ പറഞ്ഞു, ഒരിക്കലുമില്ല, ഞാനൊരാളെയും കൊല്ലുകയില്ല. കൊലപാതകം വളരെ വലിയ പാപമാണ്. നിങ്ങൾ എന്നെ കൊന്നോളൂ, എനിക്കൊരു വിഷമവുമില്ല. ഞാൻ മരിക്കാൻ തയ്യാറാണ്, ഞാനൊരാളെ കൊല്ലൂല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു സ്ത്രീയെ കൊണ്ടാക്കിയെന്നാണ്. എന്നിട്ട് പറഞ്ഞു, ഈ സ്ത്രീയെ മർദ്ദിക്കണം, ഈ സ്ത്രീയെ ക്രൂരമായി മർദ്ദിക്കണം. അപ്പോൾ ഈ പണ്ഡിതൻ പറഞ്ഞു, ഒരിക്കലുമില്ല, മർദ്ദിക്കാനേ പാടില്ല. പ്രത്യേകിച്ച് സ്ത്രീയാകുമ്പോൾ അവയെ ഒരിക്കലും മർദ്ദിക്കാൻ പാടില്ല. നിങ്ങൾ എന്നെ കൊന്നോളൂ, ഞാൻ മരിക്കാൻ തയ്യാറാണ്. മൂന്നാമതായിക്കൊണ്ട്
ആ പണ്ഡിതനോട് പറഞ്ഞു, എന്നാൽ അതൊന്നും വേണ്ട, നിങ്ങൾ കൊലപാതകം ചെയ്യേണ്ട, നിങ്ങൾ മർദ്ദിക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ ഇതാ ഈ ക്ലാസ് മദ്യം കുടിച്ചാൽ മതി, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടാം. അപ്പോൾ പണ്ഡിതൻ ചിന്തിച്ചു, ശരിയാണല്ലോ, ഇത് കൊലപാതകമോ അതല്ലെങ്കിൽ അക്രമമോ ഒന്നുമല്ല അല്ലേ, ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ദ്രോഹമാണ്, എൻ്റെ ശരീരത്തിന് ഇത് ബാധിക്കുകയുള്ളൂ, മറ്റുള്ളവർക്കിത് ബാധിക്കുകയില്ല എന്നാണ് എന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം ആ ഗ്ലാസ് വാങ്ങി, അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ഗ്ലാസ് വാങ്ങി അദ്ദേഹം മദ്യം കഴിച്ചു. പിന്നെന്താ സംഭവിച്ചിരിക്കുക എന്ന് ഞാൻ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ പണ്ഡിതൻ ഈ മദ്യം കഴിച്ച് ആ മദ്യം തലക്ക് പിടിച്ചപ്പോൾ ആ പണ്ഡിതൻ ആ സ്ത്രീയെ മർദ്ദിച്ച് അവശനാക്കി. അതേപോലെ തന്നെ ആ കുട്ടിയെ കൊന്ന് കൊലപാതകവും നടത്തിയെന്നാണ്. അപ്പോൾ എല്ലാ തിന്മകളും ഈ മദ്യം കാരണം ലോകത്ത് നടക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും മദ്യപിക്കാനേ പാടില്ല എന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചു, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലക്കാർഡ് അല്ലേ. നിങ്ങളൊരിക്കലും മദ്യപിക്കരുത്, അത് തിന്മകളുടെ നേതാവാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്താണ്? തദ്ഹീൻ, തദ്ഹീൻ എന്ന് പറഞ്ഞാൽ പുകവലി കേട്ടോ. ഈ പുകവലിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ? മിൻ അജലി സിഹത്തിക്ക, നമ്മുടെ ആരോഗ്യത്തിനും വലിക്കുന്ന ആൾക്കാരുടെ ആരോഗ്യത്തിനും, അതേപോലെ തന്നെ വസിഹത്തുള്ള ആഹിരീൻ, മറ്റുള്ളവരുടെ ആരോഗ്യത്തിനെയും നേരിട്ട് ബാധിക്കുന്നതാണ് ഇത് പുകവലി. അതുകൊണ്ട് ഇംതനിഅ അത്തദ്ഹീൻ, പുകവലി തടയണമെന്നാണ്. നമ്മൾ പുതു സ്ഥലത്തു നിന്നൊക്കെ പുകവലിച്ചാൽ അത് ഫൈനാണ് അല്ലേ, അതിന് കേസാണ്. അപ്പോൾ ആ പുകവലിയും ഏറ്റവും അപകടകരമായ ഒരു കാര്യമാണ്. ലാലിത്തദ്ഹീൻ, പുകവലിയോട് നോ എന്ന് പറയാൻ കഴിയണം നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക് നാട്ടുകാർക്കൊക്കെ കഴിയണം. അവരൊക്കെ പറയണം ഇതൊക്കെയാണ് രസമെന്നാണ് നമ്മൾ ആളുകൾ വിചാരിക്കുന്നത്. അപ്പം ഹയാത്തീ, എൻ്റെ ജീവിതം, അജ്മലു ബിദൂനിത്തദ്ഹീൻ, ഈ പുകവലിച്ചിട്ടില്ലെങ്കിലും വളരെ ഭംഗിയുള്ളതാണ്, പുകവലിയേക്കാൾ പുകവലി ഇല്ലാതെ തന്നെ വളരെ ഭംഗിയുള്ളതാണ്. അത് നമ്മുടെ ആരോഗ്യത്തിനെ വളരെ വലിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ നമ്മുടെ ആരോഗ്യം ശഹിക്കും, രോഗികളായിത്തീരും നമ്മൾ. അപ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം? പുകവലിക്കാത്തതായിരിക്കണം. അപ്പോൾ അത്തദ്ഹീൻ മുദിറും ലിസ്സിഹ, നമ്മുടെ ആരോഗ്യത്തിന് അപകടമാണ്, ആരോഗ്യത്തിന് ഹാനികരമാണ്, അപകടമുണ്ടാക്കുന്നതാണ് എന്ന് കൃത്യമായി അതുമത്തന്നെ എഴുതി വച്ചിട്ടുണ്ട്. പിന്നെയും നമ്മളത് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ. അപ്പോൾ നമ്മളെ വളരെ അപകടത്തിലാക്കുന്ന ഈ മൂന്ന് കാര്യങ്ങളൊന്നും വിട്ടു നിൽക്കാൻ നമ്മൾ തയ്യാറാവണം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ, പാൻപരാഗ് അല്ലെ, ഹാൻസ് അങ്ങനത്തെ, പിന്നെ ലഹരിയുള്ള മിഠായികൾ, വെള്ളം, അതൊക്കെ നമ്മളെ കൂട്ടുകാരോ അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ആളുകളൊക്കെ നൽകും. നമ്മളങ്ങനെ പതുക്കെ പതുക്കെ നമ്മളെ ഇതിനൊക്കെ അടിമകളാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും, അവർക്ക് കാശ് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ നമ്മൾ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എന്ത് ആര് പറഞ്ഞാലും, എത്ര വലിയ കൂട്ടുകാരൻ പറഞ്ഞാലും, ബന്ധു പറഞ്ഞാലും, നമ്മൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? മാറി നിൽക്കണം. കാരണം നമുക്ക് ഏറ്റവും അപകടമാണ്, നമ്മളെ കുടുംബത്തിന് നഷ്ടമാണ് അല്ലേ. അപ്പോൾ അത് നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ ഇത് ഈ പ്ലക്കാർഡുകൾ നമ്മൾ നോട്ട് പുസ്തകത്തിൽ എഴുതണം കേട്ടോ, ഇൻഷാല്ലാ. ഇനി അടുത്തത് എന്താ? നഖ്റഉ നുസൂസൽ ഖയ്യിമ, നുസൂസൽ ഖയ്യിമ വായിക്കുക. അതായത് ഖുർആൻ ഹദീസൊക്കെയാണ് നുസൂസൽ ഖയ്യിമ. പിന്നെ സുമ്മ, പിന്നെ നുഇദ്ദു ലാഹിഹാത് അലാ ലൗഹിഹ, അതിൻ്റെ വെളിച്ചത്തിൽ പ്ലക്കാർഡുകൾ, ബോർഡുകൾ തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഖുർആനൊക്കെ വായിക്കാനറിയാം അല്ലേ. നമുക്ക് ഓരോന്നൊന്ന് വായിച്ച് നോക്കാം. ഒന്നാമത് സൂറത്തുൽ ബക്കറയിലെ 172 ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, بسم الله الرحمن الرحيم يا أيها الذين آمنوا كلوا من طيبات ما رزقناكم واشكروا لله إن كنتم إياه تعبدون. ഇതിൽ നിന്നും നമുക്ക് എന്ത് തയ്യാറാക്കണം?
ആ അതിൻ്റെ വാചകങ്ങൾ ഉണ്ടോ എന്ന് നോക്കാം. എന്താണ് ഇതിൽ പറയുന്നത്? യായുവല്ലദീന ആമനു, സത്യവിശ്വാസികളെ, കുലൂമിൻ തൊയ്യിബാത്തി മാ റസഖ്നാകും, ആ നിങ്ങൾക്ക് നിങ്ങൾ കുലു ഭക്ഷിക്കുവീൻ, മിന തൊയ്യിബാത്ത് നല്ല വസ്തുക്കൾ, മാ റസഖ്നാകും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണമാക്കി തന്നതിൽ നിന്നും നല്ല വസ്തുക്കൾ ഭക്ഷിക്കുവീൻ. അപ്പം നമുക്ക് ഒന്നാമത്തെ ഒരു ബോർഡിനുള്ളത് കിട്ടി. എന്താണ്? ആ കുലൂമിൻ തൊയ്യിബാത്തി, കുലൂമിൻ തൊയ്യിബാത്ത് നല്ലതു മാത്രം ഭക്ഷിക്കൂ. ഓക്കെ, കുലു മിൻ തൊയ്യിബാത്ത് നല്ലതു മാത്രം ഭക്ഷിക്കൂ. ഇനി അടുത്തായിട്ട് നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅ്കുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ إلا أن تكون تجارة عن تراض منكم ولا تقتلوا أنفسكم إن الله كان بكم رحيما. سورة النساء ഇരുപത്തിയൊമ്പതാമത്തെ ആയത്ത് അല്ലേ. അതിലൊരു വാചകമുണ്ട്. എന്താണ്? ولا تقتلوا أنفسكم. ولا تقتلوا أنفسكم നിങ്ങൾ വലാത്ത കുത്തുലു കൊല്ലരുത്, അംഫുസക്കും നിങ്ങളെ തന്നെ കൊല്ലരുത്, നിങ്ങളെ തന്നെ നിങ്ങൾ വഹിക്കരുത്, നമ്മൾ സ്വയം നമ്മളെ കൊല്ലരുത്. ആ ആവശ്യമില്ലാത്ത വസ്തുക്കളൊക്കെ തിന്ന് അല്ലേ, ഈ മയക്കുമരുന്നും അതേപോലെ തന്നെ മദ്യവും അതേപോലെ പുകവലിയൊക്കെ ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ കൊല്ലല്ലേ അല്ലേ. ഉപകാരമില്ലാത്ത നമ്മളെ ആരോഗ്യത്തിന് ഉണ്ടാകുന്ന ഒരു കാര്യമാണത്. ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞോ പുകവലിച്ചാൽ ആരോഗ്യമുണ്ടാകും അല്ലെങ്കിൽ മയക്കം മരുന്ന് കൊണ്ട് ഗുണമുണ്ട്? ഇല്ലല്ലോ, എല്ലാവരും പാടില്ല എന്നല്ലേ പറയുന്നത്. അപ്പോൾ അത് നമ്മളെ കൊല്ലുന്നതാണ്, വിഷമാണ് എന്നല്ലേ പറയുന്നത്. അപ്പോൾ വലാത്ത കുത്തുലു അംഫുസക്കും. അപ്പോൾ നമുക്ക് രണ്ടാമത് ഈ ആയത്തിൽ നിന്ന് എന്ത് കിട്ടി? ഇത് കിട്ടി, ലാത്ത കുത്തുലു അംഫുസക്കും, നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ കൊന്നു കളയരുത്. ഇനി അവസാനത്ത് നോക്കൂ. യാ ബനീ ആദമ ഖുദു സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ وَكُلُوا وَشْرَبُوا وَلَا تُسِرِفُوا إِنَّهُ لَا يُحِبُّ الْمُسْرِفِينَ يَا بَنِي آدَم آدَمِنْدَ مَكْلَي مَنِشَرَي خُذُوا زِينَتَكُمْ عِنْدَ كُلِّ مَسْجِدْ نَمَسْكَارَ سْتَلَتْتُ نِنْغَلْ نَلَّ وَسْتْرَنْغَلْ تَرِكَّنَمْ وَكُلُوا نِنْغَلْ بَكْشِكَنَمْ وَشْرَبُوا نِنْغَلْ كُدِكَنَمْ وَلَا تُسِرِفُوا بَكْشَ آدِرِ كَوِيرُدُ ദുർവ്യയം പാടില്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അതിരി കയ്യുന്നവനെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്നാണ്. അപ്പം എന്താണ് ഇസ്റാഫ് എന്ന് പറഞ്ഞാൽ? അതിരി കവിയുക എന്ന് പറഞ്ഞാൽ എന്താ? അതേ, വേസ്റ്റാക്കുക കേട്ടോ. ആ വേസ്റ്റ് ഭക്ഷണങ്ങളൊക്കെ കളയുക. അതിരി കവിയ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടതിലപ്പുറം നമ്മൾ ഉപയോഗിക്കുക. കല്യാണമായാലും പാർട്ടികളായാലും എവിടെയും കണ്ടിട്ടില്ലെങ്കിൽ എത്രങ്ങാനിനം ഭക്ഷണങ്ങളൊക്കെ അതൊക്കെ ബാക്കിയാവുകയാണ്, അതൊക്കെ വേസ്റ്റാവുകയാണ്, അതൊക്കെ കുപ്പത്തൊട്ടിയിൽ കൊണ്ടുപോയി കളയുക അല്ലെങ്കിൽ കുഴിച്ചിടുകയൊക്കെ ചെയ്യുകയാണ്, ഫുഡ് വേസ്റ്റ് കേട്ടോ. അപ്പം അത്തരത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല എന്നാണ്? ദുർവ്യയം നടത്താൻ പാടില്ല. അപ്പം നമുക്ക് ആയത്തു നിന്ന് എന്ത് കിട്ടി? ലാ തുസ്രിഫ് അത്വഅം, ഭക്ഷണം ആ ഇസ്റാഫ് നടത്തരുത്, ഭക്ഷണം അതിരി കവിയരുത്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഇതും കൂടി നമ്മുടെ നോട്ട് പുസ്തകത്തിലേക്ക്, ഇതിൽ നിന്നും നമ്മളുണ്ടാക്കിയ ഈ മൂന്ന് പ്ലക്കാർഡുകൾ കൂടി ഇതിൻ്റെ കൂടെ എഴുതുക. ഓക്കെ, ഇൻഷാ അല്ലാ. ഇനി നമുക്ക് ഭക്ഷണം ദുർവ്യയം നടത്തിയാലോ, വളരെ വലിയൊരു കുറ്റമാണ് അത്, അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന. മാത്രവുമല്ല നമുക്കറിയാം ഈ ലോകത്ത് ഒരുപാട് ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ട്. ഭക്ഷണ വസ്തുക്കൾ ഇല്ലാഞ്ഞിട്ടല്ല, ഇവിടെ നേരെ മറിച്ച് ഭക്ഷണ വസ്തുക്കൾ അവർക്ക് കിട്ടുന്നില്ല, ഒക്കെ നമ്മളെടുത്തൊക്കെയാണ്, എന്നിട്ട് നമ്മളത് ഭക്ഷിക്കാതെ കളയുകയാണ്. നോക്കൂ ഈ ലോകത്തിൻ്റെ അവസ്ഥ, ഈ ചിത്രങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, വളരെ ദുഃഖകരമാണ്. ഭക്ഷണമില്ലാത്തതിൻ്റെ പേരിൽ പട്ടിണി കടന്ന് വിശന്ന് വലഞ്ഞ് മരിക്കുന്ന ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട് അല്ലേ. വേസ്റ്റ് കഴിക്കുകയാണ് ആ കുട്ടി. കണ്ടോ നിങ്ങൾ, ഇതൊക്കെ വെറുതെ നമ്മൾ ചിത്രത്തിനെടുത്ത ചിത്രങ്ങളല്ല, നേരെ മറിച്ച് ഈ ലോകത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് അല്ലേ. നമ്മളെ അയൽവക്കത്ത് ചിലപ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ടാവും, നമ്മളറിയുന്നില്ല. നമ്മൾ നമ്മുടെ ഭക്ഷണം ആവശ്യത്തിലധികം നമ്മുടെ പാത്രത്തിലെടുത്ത് നമ്മൾ വേസ്റ്റ് കൊട്ടയിലേക്ക് കളയണം. അതാവശ്യമുള്ള അതിനർഹനായ ആൾക്കാർ വേറെ ഉണ്ട്. അവർ പട്ടിണി മൂലം ചിലപ്പോൾ മരിക്കുന്നുണ്ടാവും, പട്ടിണി മൂലം കഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക?
കൂട്ടുകാരെ, അതെ, ഭക്ഷണം വേസ്റ്റാക്കാതിരിക്കുക. ഭക്ഷണം വളരെ മൂല്യമുള്ളൊരു കാര്യമാണ്. അത് ചെറിയൊരു കാര്യം വസ്തുവായാലും നമ്മൾ എന്ത് ചെയ്യരുത്? അത് വേസ്റ്റാക്കി കളയരുത്. പ്രവാചകൻ എങ്ങനെ നമ്മളെ പഠിപ്പിച്ചത്? അതേ, നമ്മുടെ കയ്യിൽ നിന്നും ഒരു ഭക്ഷണ വസ്തു നിലത്ത് വീണ് കഴിഞ്ഞാൽ അത് കഴുകി കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ നമ്മളത് ഉപയോഗിക്കണം എന്നാണ്. അത് പോയില്ല, നീ എൻ്റെ പാത്രത്തിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് ഒന്ന് പറഞ്ഞു നിൽക്കല്ല. അല്ലെ, ലോകത്ത് മണ്ണ് തിന്നുന്നവരുണ്ട് എന്നാണ്. അതേപോലെ തന്നെ ഒരുപാട് ഭക്ഷണം മരണപ്പെടുന്ന ആളുകൾ ലോകത്ത് ഒരുപാടുണ്ട് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും അത് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മളെ ഭക്ഷണം നമ്മൾ വേസ്റ്റാക്കരുത്, നശിപ്പിക്കരുത്. ഓക്കെ, നമുക്ക് നമ്മൾ നമ്മളെ പാവപ്പെട്ടവരെ കണ്ടെത്തി അവർക്ക് കൂടി കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മളതിനെ നമ്മൾ മടി കാണിക്കരുത്. മറ്റുള്ളവർക്കും നമ്മളെ ഭക്ഷണം നമ്മൾ ഷെയർ ചെയ്യാൻ നമ്മൾ മടി കാണിക്കരുത്. ഓക്കെ, തമാ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാം വിദാഅൻ.